ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു അഞ്ജന അഞ്ജൂസ് വിഷൻ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ബീഫ് ഫ്രൈ ആണ്. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒന്നാണ് ബീഫ് ഫ്രൈ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു 5-6 സവാള കനം കുറച്ച് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്തും സവാളയും ഞാൻ ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തിന് ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും സവാളയും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് ഏകദേശം ഫ്രൈ ആയി വരുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവൊക്കെ അനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഉരുളി നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഇനി ഞാൻ ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മീറ്റ് മസാലയാണ്. അത് ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല നമ്മളിവിടെ വീട്ടിൽ തയ്യാറാക്കിയത് തന്നെയാണ്. അത് ഞാൻ 1 ടീസ്പൂണോളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാ പൊടികളും ഇതിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1.5 കിലോ ബീഫാണ് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഉരുളിയിൽ തന്നെയാണ് കേട്ടോ ബീഫ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ ഈ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ച ശേഷം ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇങ്ങനെ വേവിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നല്ലതുപോലെ തന്നെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ പാകത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മസാല എല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ഫ്ലേവർ നല്ല ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ ഒരു 2 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ.
ഫ്രൈ ആക്കി ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഓക്കെ, ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ബീഫൊക്കെ ഇതേപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഈ ബീഫ് ഫ്രൈയിൽ നിന്ന് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണേ. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കുരുമുളകും കൂടി വറുത്ത് പൊടിച്ചതാണ്. അപ്പം നമ്മളെ ബീഫ് ഫ്രൈ ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്.